നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു അറിവാണ്. ഇപ്പോൾ നമുക്കറിയാം iOS 16 ഈ അടുത്ത് ബീറ്റ വെർഷൻ, ഡെവലപ്പർമാർക്ക് വേണ്ടിയിട്ടുള്ള വെർഷൻ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ധാരാളം ആളുകൾ അതിലുള്ള ആ എക്സ്ട്രാ ഫീച്ചേഴ്സ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ, കാരണം നല്ല അടിപൊളി ഫീച്ചേഴ്സ് ധാരാളം അതിലുണ്ട്, അപ്പോൾ അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ പലരും അത്തരത്തിലുള്ള ആ ഒരു ബീറ്റ വെർഷൻ അവരുടെ ഐഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു ബീറ്റ വെർഷൻ ആയതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള ബഗ്സുകൾ അതിലുണ്ടാവും, നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റാതെ വരിക. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് പഴയ iOS വെർഷനിലേക്ക് പോകണം എന്നുണ്ടെങ്കിൽ അത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് സഹായകമാകുന്ന ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാനതൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. നമ്മളിന്ന് ഇവിടെ ഈ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ ടെനോർഷെയർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ്. അവരുടെ ReiBoot എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് നമ്മളിവിടെ പരിചയപ്പെടുന്നത്. ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് പല വിധത്തിലുള്ള ഐഫോണിൻ്റെ കംപ്ലൈൻറ്റുകൾക്ക് പരിഹാരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ചില സമയത്ത് നമ്മുടെ ഐഫോൺ ഓൺ ആക്കുന്ന സമയത്ത് അത് ആപ്പിളിൻ്റെ ലോഗോ കാണിച്ചിട്ട് അവിടെ സ്റ്റക്കായിട്ട് നിന്ന് പോവുക, അല്ലെങ്കിൽ റിക്കവറി മോഡായിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഒരു സർവീസ് സെൻറ്ററിനെ ആശ്രയിക്കാതെ നമ്മുടെ വീട്ടിലുള്ള കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ReiBoot എന്ന് പറയുന്നത്. ആ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ tenorshare.com iReiBoot സോഫ്റ്റ്വെയറിൻ്റെ പ്രത്യേക പേജിലെത്താം. അവിടെ നിന്ന് നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാം. ഇതൊരു പെയ്ഡ് സോഫ്റ്റ്വെയർ ആണ്, ഫ്രീവെയർ അല്ല. എന്നാൽ ടെനോർഷെയറിൻ്റെ 15th ആനിവേഴ്സറിയോടനുബന്ധിച്ച് അവരുടെ വെബ്സൈറ്റിൽ ഇതുപോലെ നമുക്ക് ഒരു ലക്കി മെഷീൻ കാണാം. ജസ്റ്റ് അത് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ ഗോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ 20%, 30%, 40% ഒക്കെ ഡിസ്കൗണ്ടിൻ്റെ കൂപ്പൺ കിട്ടും. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിസ്കൗണ്ടോടുകൂടി നമുക്ക് വളരെ നിസ്സാര വിലക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ വാങ്ങാൻ പോകുന്നതിന് മുമ്പ് ആ ഭാഗ്യം ഒന്ന് പരീക്ഷിക്കാനും മറക്കണ്ട. സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ആക്കിയ ശേഷം ഓപ്പൺ ആക്കുമ്പോൾ ഇതുപോലെ ഒരു ഇൻ്റർഫേസ് ആണ് നമുക്ക് കാണുക. നമുക്ക് ഫോണിലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ iOS സിസ്റ്റം റിപ്പയർ എന്നതിന് താഴെ സ്റ്റാർട്ട് എന്നതിലാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഐഫോൺ റിക്കവറി മോഡിൽ പ്രവേശിക്കാനോ അല്ലെങ്കിൽ ആ റിക്കവറി മോഡിൽ നിന്നും എക്സിറ്റ് ആക്കാനോ ആണെങ്കിൽ അതിന് താഴെ കാണുന്ന ഈ രണ്ട് ഓപ്ഷനുകളിൽ ആവശ്യമായത് ഒരെണ്ണം സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഈ iPhone 10 ബീറ്റ വെർഷൻ iOS 16 നിന്നും അത് ഡൗൺഗ്രേഡ് ചെയ്ത് iOS 15.5 ആക്കുന്നത് എങ്ങനെയെന്നാണ് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ഐഫോൺ ലൈറ്റ്നിങ് കേബിൾ ഉപയോഗിച്ച് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുക. ഫോണിൽ ഇതുപോലെ മെസ്സേജ് വരുമ്പോൾ അതിൽ ട്രസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. അപ്പോൾ സോഫ്റ്റ്വെയറിൽ ഇതുപോലെ ഫോൺ കണക്റ്റ് ആയതായിട്ട് കാണിക്കും. ഇനി ഫോണിൽ സെക്യൂരിറ്റി കോഡ് എൻ്റർ ചെയ്യാൻ പറയും. അത് എൻ്റർ ചെയ്ത ശേഷം സോഫ്റ്റ്വെയറിൽ സ്റ്റാർട്ട് എന്നത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻസ് കാണാം. ഒന്ന് സ്റ്റാൻഡേർഡ് റിപ്പയർ എന്നതും രണ്ടാമത്തേത് ഡീപ്പ് റിപ്പയർ എന്നതും. നമ്മളതിൽ സ്റ്റാൻഡേർഡ് എന്നത് സെലക്ട് ചെയ്താൽ മതി. അതിനുശേഷം താഴെ സ്റ്റാൻഡേർഡ് റിപ്പയർ എന്ന ബട്ടൺ സെലക്ട് ചെയ്താൽ ഇതുപോലെ സ്ക്രീനിൽ iOS 15.5 ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണെന്ന് കാണിക്കും. അത് ഡൗൺലോഡ് ആവുന്ന ലൊക്കേഷൻ നമുക്കവിടെ കാണാം. ആവശ്യമെങ്കിൽ ആ ഒരു ലൊക്കേഷൻ നമുക്ക് മാറ്റിക്കൊടുക്കാം. ഇനി ഡൗൺലോഡ് എന്ന നീല ബട്ടൺ സെലക്ട് ചെയ്താൽ 5 GB മുകളിലുള്ള ആപ്പിൾ ഫേംവെയർ ഡൗൺലോഡ് ആകുന്ന പ്രോസസ്സ് നമുക്ക് കാണാൻ സാധിക്കും. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയതിനു ശേഷം സ്റ്റാൻഡേർഡ് റിപ്പയർ ഇത് കാണിക്കും. ബീറ്റ വെർഷൻ ഫേംവെയർ ആയതിനാൽ ചില ടേംസൊക്കെ മാറിയിട്ടുണ്ട്, ഡാറ്റ സ്ട്രക്ചറൊക്കെ മാറിയിട്ടുണ്ടെന്നും അതുകൊണ്ട് സ്റ്റാൻഡേർഡ് റിപ്പയർ അല്ല ഡീപ്പ് റിപ്പയർ ആണ് വേണ്ടതെന്നും, അങ്ങനെ ചെയ്താൽ ഡാറ്റ എല്ലാം തന്നെ ഫോണിലുള്ള സകല ഡാറ്റയും ഡിലീറ്റ് ആകുമെന്നും, അതുകൊണ്ട് ബാക്കപ്പ് എടുത്ത ശേഷം ഇത് ചെയ്യുമെന്നും ഇതുപോലൊരു നിർദ്ദേശം കാണിക്കും. എല്ലാം ബാക്കപ്പ് എടുത്ത ശേഷം, ബാക്കപ്പ് എടുത്തു ഉറപ്പാക്കിയ ശേഷം മാത്രം ഈ സ്റ്റെപ്പിൽ വന്നിട്ട് നിങ്ങൾ ഡീപ്പ് റിപ്പയർ എന്ന് അമർത്തുക. അപ്പോൾ ഡാറ്റ എല്ലാം ഇറേസ് ആകുമെന്നും റിപ്പയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി ചോദിക്കും. റിപ്പയർ എന്ന് അമർത്തുക. ഫോൺ റീസ്റ്റാർട്ട് ആവുകയും ഇതുപോലെ കേബിൾ കണക്ട് ചെയ്യുന്ന ഒരു സ്ക്രീനിന് ശേഷം ആപ്പിളിൻ്റെ ലോഗോ വന്ന് നിൽക്കുന്നത് കാണാം. ഇപ്പോൾ ഫേംവെയർ ഫോണിലേക്ക് ട്രാൻസ്ഫർ ആവുന്ന പ്രോസസ്സ് നമുക്ക് സോഫ്റ്റ്വെയറിൽ കാണാം. അതിനുശേഷം ഫോണിലും നമുക്ക് അതിൻ്റെ ഒരു പ്രോസസ്സ് ഇതുപോലെ കാണാൻ സാധിക്കും. ഇടയ്ക്കിടെ ഫോൺ റീസ്റ്റാർട്ട് ആകും. ആ സമയത്തൊന്നും തന്നെ കേബിൾ നമ്മൾ ഊരരുത്, ഫോണിൽ വേറെ ഒരു കാര്യവും ചെയ്യരുത്. നന്നായി ക്ഷമയോടെ കാത്തിരിക്കുക. കുറച്ച് നേരത്തിന് ശേഷം സോഫ്റ്റ്വെയറിൽ ഡീപ്പ് റിപ്പയർ കംപ്ലീറ്റ് എന്ന് ഇതുപോലെ മെസ്സേജ് വരും. ആ സമയത്ത് ഫോൺ റീസ്റ്റാർട്ടായിട്ട് വരികയും ഒരു ഫ്രഷ് ഫോൺ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് ആവർത്തിക്കാനുള്ള നിർദ്ദേശങ്ങളും നമുക്കിപ്പോൾ കാണാം. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ പഴയ iCloud ID ഉപയോഗിച്ച് തന്നെ സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ ഫോണിലെ ഫേംവെയർ അഥവാ iOS വെർഷൻ beta 16 നിന്നും ഒഫീഷ്യൽ റിലീസായിട്ടുള്ള 15.5 ആയി മാറിയിരിക്കുന്നത് ഇതുപോലെ കാണാൻ സാധിക്കും.
ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഈ iOS ഡൗൺഗ്രേഡ് ചെയ്യാൻ ഇങ്ങനെയൊക്കെയാണോ വേണം ഇല്ല ഇതിനേക്കാളും ചിലപ്പോൾ എളുപ്പത്തിലുള്ള വേറെ മെത്തേഡുകൾ ഉണ്ടാവാം പക്ഷേ ഞാനിവിടെ ഒരു ഈ ഒരു സോഫ്റ്റ്വെയർ നമുക്ക് നമ്മുടെ ഒരു ഐഫോണിൽ ഒരു ഫേം വെയർ നമ്മൾ റീസെറ്റ് ചെയ്തിട്ട് പോലും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല വീണ്ടും നമ്മൾ ഫേം വെയർ ഇൻസ്റ്റാൾ ചെയ്യണം എന്നൊരു സന്ദർഭത്തിൽ എങ്ങനെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള പ്രശ്നങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ആ ഒരു ബൂട്ട് ലോഗോ വന്നിട്ട് സ്റ്റക്കായി പോകുന്നു അല്ലെങ്കിൽ റിക്കവറി മോഡിൽ വന്ന് നിൽക്കുന്നു അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വർക്ക് ചെയ്യാതെ വരിക ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ ഫേം വെയർ റീഇൻസ്റ്റാൾ ചെയ്യുക അപ്പോൾ അത് നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ്വെയറോട് പരിചയപ്പെട്ട് അങ്ങനെ നമ്മളതിലൊരു ഐഫോൺ ഉണ്ടെങ്കിൽ അതിൻ്റെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ സഹായിക്കുന്ന വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ് ടെനോർഷെയറിൻ്റെ ReiBoot എന്ന് പറയുന്നത് അപ്പോൾ എന്തായാലും ഐഫോൺ ഉപയോഗിക്കുന്ന കൂട്ടുകാർക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു അറിവ് ഉപകാരപ്രദമാകുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു അപ്പോൾ മറ്റൊരു മറ്റു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.